മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ കൊളോസ്സോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 5-ാമത്തെ വാക്യം, ലെറ്റർ ടു കൊളോഷ്യൻസ് ചാപ്റ്റർ 3 വേഴ്സ് 5. അതുകൊണ്ട് നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അസന്മാർഗികത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി ഇവയെല്ലാം നശിപ്പിക്കൂ. ക്രൈസ്തവൻ ദൈവസംസർഗം അനുഭവിക്കുന്നെങ്കിലും ഭൂമിയിലാണല്ലോ ജീവിക്കുന്നത്. അതിനാൽ ലോകത്തിന്റെ പ്രേരണാശക്തികൾ അവന്റെ ജീവിതത്തിൽ കടന്നുകൂടുവാൻ ഒത്തിരി സാധ്യതയുണ്ട്. അവയെ ദിനംപ്രതി ദൂരീകരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ക്രൈസ്തവ ജീവിതം ഒരു കൃഷിത്തോട്ടത്തിന് സമമാണ്. നല്ല വിത്തുകൾ വിതയ്ക്കുകയും വളർന്നു വരികയും ചെയ്യുമ്പോൾ കളകൾ കൂടി അതിനിടയിൽ കിളിർത്തു വരും. അവയെ പിഴുതു കളഞ്ഞാൽ പിന്നെയും കളകൾ വരാതിരിക്കുകയില്ല. അവയെ നശിപ്പിക്കുന്ന പ്രക്രിയ തുടരെ ചെയ്തുകൊണ്ടിരിക്കണം. ആത്മീയ ജീവിതത്തിന് കേടുവരുത്തുന്ന പല പ്രേരണകളും നമ്മെ അലട്ടിക്കൊണ്ടിരിക്കും. പാപപ്രകൃതികൾക്ക് പ്രേരണ തരുന്ന പലതരം ആഗ്രഹങ്ങൾ നമ്മിൽ കടന്നുകൂടും. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ അച്ചടക്കവും നിയന്ത്രണവും ആവശ്യമാണ്. എല്ലാം ചിന്തിക്കാനും പറയുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് അവകാശമില്ല. പാപത്തിലേക്ക് ചായ്വ് വരുത്തുന്നവയെ ഉപേക്ഷിക്കണം. കാണുവാൻ കൊള്ളരുതാത്തവ കാണാതിരിക്കുവാനും പറയുവാൻ പാടില്ലാത്തവ പറയാതിരിക്കുവാനും തക്ക രീതിയിൽ ആത്മനിയന്ത്രണം ആവശ്യമാണ്. ക്രൈസ്തവൻ സ്വന്തം ജീവിതത്തിന് കടിഞ്ഞാണിടുന്നവനാണ്. ഒരു വീട് എത്ര ഭംഗിയായി പണികഴിപ്പിച്ചിരുന്നാലും ആ ദിവസം തോറും തൂത്തുവാരി ഭംഗി ആക്കിയിടുന്നത് പോലെ ദിവസം തോറുമുള്ള ശുദ്ധീകരണം ജീവിതത്തിന് അനിവാര്യമാണ്. അനുദിന ശുദ്ധീകരണം ക്രൈസ്തവ ജീവിതത്തിന്റെ നട്ടെല്ലാണ്. എന്നും വൈകിട്ട് തമ്പുരാന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് അന്നത്തെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആത്മശോധന ചെയ്യുവാൻ, എവിടെയാണ് എനിക്ക് പാളിച്ചകൾ പറ്റിയത് എന്ന് ചിന്തിക്കുവാൻ, ദൈവത്തോട് മാപ്പപേക്ഷിക്കുവാൻ, അങ്ങനെ ദൈവത്തിന്റെ മോചനം സ്വീകരിച്ചുകൊണ്ട് മുൻപോട്ടു പോകുവാൻ നമുക്ക് കഴിയണം. നാളെയാവട്ടെ എന്ന് കരുതി നീട്ടിവെക്കാതെ ഓരോ ദിവസവും വിശുദ്ധീകരണത്തിനായി നമ്മൾ ഉപയോഗിക്കുവാൻ കടപ്പെട്ടവരാണ്. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും ഞങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.